ഹായ് ഫ്രണ്ട്സ്, നിപ്പസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എഗ് മാഗി ന്യൂഡിൽസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മാഗി ഇഷ്ടമില്ലാത്തവരാരുണ്ടാവില്ല. അപ്പം നിങ്ങൾ മാഗി ഉണ്ടാക്കുമ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആദ്യം ഈ മാഗി ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം ഊറാൻ വെക്കുക. അതിനുശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കുറച്ച് ഒരു 3 ഏലക്കായ, പട്ട, കറാമ്പൂ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിലെ മറ്റ് വീഡിയോസുകൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. 1 ക്യാരറ്റ്, 1 ഉരുളക്കിഴങ്ങ്, 2 ബീൻസ്, പിന്നെ കുറച്ച് 1 പിടി ഗ്രീൻ പീസ് കടല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ശേഷം നമുക്ക് 1 ടീസ്പൂണ് മാഗി മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് 1 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് വെജിറ്റബിൾസിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് മാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കണം. ഇപ്പം ഞാനിതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത പ്രാവശ്യം മാഗി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.